വിദ്യാഭ്യാസത്തിനുള്ള കതിരവനുണ്ട് കൽക്കത്തയിൽ. തോന്നി പിന്നെ അതുകൊണ്ട് അനുമായിരിക്കണം. പിന്നെ കൽക്കത്തിന് ഇവിടെ എത്തുന്ന ദൂരല്ലേ എന്ന് കരുതി ഇവിടെ വരാനിങ്ങനെ സമയമുണ്ടാവില്ല. എല്ലാവരോടും പറയാനുള്ളത് ഇവിടെ ഭൗതികമായ ഈ ലോകത്ത് എന്തെല്ലാമോ നടക്കും, അത് നമുക്ക് അതുമാത്രം പോരാ. മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും വിശ്വസിക്കുന്നത് ഇതേ ശരീരത്തെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ രണ്ടാമത് ഹയാത്താക്കുകയും എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ചോദ്യവും ഉത്തരവും മറുപടി പറയേണ്ടി വരും. അവിടെ സന്തോഷം കിട്ടുന്ന ആളുകൾ മുഅ്മിനീങ്ങളാണ്, അല്ലാത്തവർക്ക് അവിടെ യാതൊരു തത്വവും ഇല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു. യൗമത്തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത് യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഅയ്മാനിഹിം ബുശ്രാകും യൗമ. മുഅ്മിനീങ്ങളായ ആളുകളുടെ മുമ്പിലും പരമാർത്ഥം ലോഹുവിന്റെ വെളിച്ചം കൊടുക്കുകയും ആ വെളിച്ചത്തിലൂടെ മുഅ്മിനീങ്ങൾ പോകുന്നു. അവരോട് വിളിച്ചു പറയുന്ന മുസ്ലാഖും ഇന്ന് നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട് എന്ന് വിളിച്ചു പറയുന്നു. ആ സമയത്ത് പ്രകാശം കിട്ടാത്ത ആളുകൾ, ഈമാനില്ലാത്ത ആളുകൾ അതാ പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്നു. സഹോദരങ്ങളെ, നിങ്ങൾ വെളിച്ചവുമായി മുമ്പിൽ പോകുമ്പോൾ ആ വെളിച്ചത്തിൽ നിന്ന് ഒരല്പം ഞങ്ങളും കത്തിച്ചെടുക്കട്ടെ. സാധാരണ ചൂട്ടുമായി പോകുന്നവരോട് മറ്റൊരു ചൂട്ടക്കാരൻ പറയും ഒന്ന് കത്തിച്ചെടുക്കട്ടെ. വിളക്കുമായി മണ്ണെണ്ണ വിളക്കുമായി പോകുന്നവരിൽ വേറൊരാളെ കത്തിച്ചെടുക്കുന്നത് പോലെ ഈ പ്രകാശത്തിൽ നിന്നും നിങ്ങളെ അടുക്കൽ നിന്നും ഞങ്ങളുടെ അല്പം കത്തിച്ചെടുക്കും, ഒന്നും അവിടെ വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അവർ പറയുന്നത് പോകണം, നിങ്ങളെ പിന്നെ പോകണം, ഞങ്ങൾ വിളിച്ചത് തരില്ല. അപ്പോൾ പറയും ഇന്ത്യാവിൽ നമ്മളൊക്കെ നന്നായിട്ട് കൂടിയൊക്കെ നടന്നവരാണല്ലോ, നിങ്ങൾക്ക് എന്താ നിങ്ങളെ കൊണ്ട് തരാം. ആ സമയത്ത് അവരോട് മറുപടി പറയും ദുന്യാവിനോട് കൂടിയൊക്കെ തരിക, പക്ഷെ അന്ന് നിങ്ങൾ അല്ലാഹുവിലും അവന്റെ റസൂലിലും ആഗ്രഹത്തിലും വിശ്വസിച്ചില്ല, അതുകൊണ്ട് നിങ്ങളുമായുള്ള ബന്ധം അവസാനിച്ചു പോയി എന്ന് പറയപ്പെടുന്ന സമയം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് വരാനുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും കൃത്യമായി അഞ്ച് വക്ത നിസ്കാരം നിസ്കരിക്കണം. കടലിൽ പോകുന്നവരും കടയിൽ പോകുന്നവരും കച്ചവടക്കാരും തൊഴിലാളും രാഷ്ട്രീയക്കാരും ആരായിരുന്നാലും കൃത്യമായി അഞ്ച് നേരത്തെ നിസ്കാരം നിസ്കരിക്കണം. റമദാന്റെ നോമ്പ് നോക്കണം. അതിന് പുറമെ നമ്മളെക്കൊണ്ട് കഴിയുന്ന സ്വാന്തര പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഒരു ആംബുലൻസ് അതിന് 25,000 കൊടുക്കുക, ഒരു സഹോദരൻ തരുന്നു, ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ജനങ്ങൾ തിരിഞ്ഞെന്താ വളരെ ഒരു ഉപ്പാരോട്ട് നടക്കാനല്ലാതെ അതിനപ്പുറത്ത് 10 പൈസെടുത്ത് കൊടുക്കാനില്ലാത്ത ധാരാളം സാധുക്കളുണ്ട്. എനിക്കറിയാം നേരെ കൊടുത്താൽ ഞാൻ പറയാം വർക്കത്തിൽ വരും. ഇന്നിപ്പോൾ 10 ആണെങ്കിലും നിന്റെ വീട് ജപ്തി ചെയ്ത് ആയിപ്പോയി നോക്കി വന്നിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ദേഷ്യം പിടിക്കുന്നില്ല, ചിലപ്പോൾ ബാങ്കിൽ നിന്ന് കിട്ടാൻ കേട്ടോ. അല്ലാത്തവരോട് ഒന്നും പറയില്ല, ബാങ്കിൽ നിന്ന്
ജീവിക്കാൻ അല്ലാതെ അവസാനം ഇമാനോടുകൂടി മരിച്ച് സ്വർഗത്തിൽ